എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ സ്പെഷ്യലായ ഒരു ടീ സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. അതിനായി നമുക്ക് വേണ്ടത് ഒരു പാക്കറ്റ് ബ്രെഡാണ്. ഫില്ലിങ്സ് റെഡിയാക്കാനായി എടുത്തിട്ടുള്ളത് ക്യാരറ്റ്, പൊട്ടാറ്റോ വേവിച്ചതാണ്, പിന്നെ സവാള, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ് എന്നിവയാണ്. അടുത്തായി ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് ചൂടാകുമ്പോൾ 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി, പച്ചമുളക് എന്നിവയിട്ട് നന്നായിട്ട് വഴറ്റണം. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച സവാളയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള നന്നായി വഴണ്ടതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കണം. പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ മാറി നന്നായി വഴറ്റിയതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് വേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ആഡ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റും നന്നായി ഉടച്ച ശേഷം ഈ മിക്സിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. 2 മിനിറ്റ് ഇത് സ്റ്റൗവിൽ തന്നെ വെച്ച് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഉപ്പെല്ലാം പാകത്തിനാണോ എന്ന് ടെസ്റ്റ് ചെയ്യുക. അടുത്തായി നമ്മൾ ഓരോ ബ്രെഡ് സ്ലൈസും എടുത്തിട്ട് അതിൻ്റെ 4 സൈഡും കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ നന്നായി ഒന്ന് പരത്തിയെടുക്കണം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് നിറച്ച് നമ്മളിതൊന്ന് റോൾ ചെയ്തെടുക്കുകയാണ്. ബ്രെഡിൻ്റെ സൈഡുകളിൽ കുറച്ച് വെള്ളം നനച്ച് കൊടുക്കുകയാണെങ്കിൽ ഫില്ലിംഗ് പുറത്ത് വരാതെ നല്ല സേഫായിട്ട് ഇരുന്നോളും. ഇനിയൊരു പാനിൽ എണ്ണ ചൂടാക്കി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഓരോ ബ്രെഡിൻ്റെ സ്നാക്സും ഇട്ട് വറുത്തെടുക്കാവുന്നതാണ്. രണ്ട് സൈഡും നന്നായി മൊരിഞ്ഞ് ഗോൾഡൻ കളറായതിന് ശേഷം മാത്രം നമ്മൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. വളരെ ടേസ്റ്റിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ഓർക്കണം കേട്ടോ. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ പുതിയൊരു റെസിപ്പി ആയിട്ട് വേഗം എത്താം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. ടേക്ക് കെയർ.